മലയാളികൾ തോക്കെടുക്കുന്നു. എന്താണെന്നല്ലേ? സംസ്ഥാനത്ത് ഈ വർഷം മാത്രം എയർഗൺ കൊണ്ടുള്ള വെടിയേറ്റ് മരിച്ചത് 3 പേർ. മലയാളികളുടെ അക്രമവാസന വർദ്ധിക്കുന്നു എന്നതിനുള്ള ഒരു തെളിവാണ്. അതിനെക്കുറിച്ച് പറയുന്നതിന് മുന്നേ ഞാൻ ലക്ഷ്മി അറിയാം പറയാം ജീവനെടുക്കുന്ന എയർഗണ്ണുകളെ പറ്റി. ആദ്യം തന്നെ എയർഗണ്ണിന് ലൈസൻസ് വേണ്ട, ഉപയോഗത്തിന് നിയന്ത്രണവുമില്ല, തിരിച്ചറിയൽ രേഖ നൽകി ആർക്കും സ്വന്തമാക്കാം എന്നതുകൊണ്ട് അതുപയോഗിച്ചുള്ള ആക്രമണങ്ങൾ പെരുകുന്നു. ഇക്കൊല്ലം ഇതുവരെ എയർഗൺ കൊണ്ടുള്ള വെടിയേറ്റു മരിച്ചത് 3 പേർ. ആക്രമണത്തിൽ അരഡസനിലധികം. കുടുംബ വഴക്കുകൾക്ക് പോലും മലയാളികൾ എയർഗൺ കൊണ്ട് മറുപടി പറയുന്ന സ്ഥിതി. ദുരുപയോഗം വർദ്ധിച്ചതോടെ നിയന്ത്രണം കൊണ്ടുവരാനുള്ള നീക്കത്തിലാണ് പോലീസും. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് എയർഗണ്ണുകൾ ഉപയോഗിക്കുന്നവരുടെ കണക്കെടുക്കും. ഇത് സംബന്ധിച്ച് ജില്ലാ പോലീസ് മേധാവികൾക്ക് DGP നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വിൽപ്പന കേന്ദ്രങ്ങളിൽ നിന്നടക്കം കണക്ക് ശേഖരിക്കാനാണ് ശ്രമം. തോക്ക് ലൈസൻസിന് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെയാണ് എയർഗണ്ണുകളുടെ വിൽപ്പന കുതിച്ചുയർന്നത്. ഗുണ്ടകളടക്കം ഇത് ഉപയോഗിക്കുന്നുമുണ്ട്. ഇതിനും ലൈസൻസ് ആവശ്യമില്ലാത്തതിനാൽ പോലീസിന് നിയന്ത്രിക്കാനും ആവുന്നില്ല. ഉയർന്ന മർദ്ദത്തിലുള്ള വായുവോ മറ്റെന്തെങ്കിലും വാതകമോ ഉപയോഗിച്ചാണ് എയർഗണ്ണിൽ പെല്ലറ്റുകളെ പുറത്തേക്ക് പായിക്കുന്നത്. അടുത്തുനിന്നാണ് ഷൂട്ട് ചെയ്യുന്നതെങ്കിൽ പെല്ലറ്റുകൾ ശരീരത്തിൽ തുളച്ചു കയറി മരണം വരെ സംഭവിക്കാം. തീവ്രശേഷിയുള്ള എയർ റൈഫിളുകൾക്ക് ശബ്ദവേഗത്തിൽ പെല്ലറ്റുകൾ പായിക്കാനാവും. പിസ്റ്റളുകൾ മുതൽ എയർ റിവോൾവറുകൾ വരെ വിപണിയിൽ ലഭ്യമാണ്. എയർഗണ്ണിൽ പൊലിഞ്ഞ ജീവനുകളെക്കുറിച്ചാണ് ഇനി ഞാൻ പറയുന്നത്. മെയ് 30-നാണ് സംസ്ഥാനത്തെ ഈ വർഷത്തെ ആദ്യ എയർഗൺ ആക്രമണം റിപ്പോർട്ട് ചെയ്തത്. ആലപ്പുഴ ചേർത്തലയിൽ ഗുണ്ടാസംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ രഞ്ജിത്ത് എന്നയാൾക്കാണ് വെടിയേറ്റത്. ജൂലൈ 29 വയനാട് കമ്പളക്കാട് ചൂരത്തൊട്ടിയിൽ എയർഗൺ ഉപയോഗിച്ച് 3 പേരെ വെടിവെച്ച ബിജുവിനെ പോലീസ് അറസ്റ്റും ചെയ്തു. റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന മലങ്കര പണിയ കോളനിയിലെ യുവാവിന് നേരെ ബിജു വെടിയുതിർക്കുകയായിരുന്നു. ശബ്ദം കേട്ട് ഓടിയെത്തിയ സ്ത്രീ ഉൾപ്പെടെ മറ്റു 2 പേർക്ക് നേരെയും പ്രതി വെടിയുതിർത്തു. മാനസിക പ്രശ്നങ്ങളുള്ള ബിജുവിനെ പോലീസ് അറസ്റ്റും ചെയ്തു. വെടിയേറ്റ 3 പേരും പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഓഗസ്റ്റ് 27 മലപ്പുറം പൊന്നാനി പെരുമ്പടപ്പിൽ സുഹൃത്തിന്റെ എയർഗണ്ണിൽ നിന്നും അബദ്ധത്തിൽ വെടിയേറ്റ ആമയം സ്വദേശി ഷാഫി കൊല്ലപ്പെട്ടു. സുഹൃത്തായ സജീവൻ എയർഗൺ ഉപയോഗിക്കേണ്ട വിധം പഠിപ്പിക്കുന്നതിനിടെ അബദ്ധത്തിൽ വെടിയേൽക്കുകയായിരുന്നു. തൊട്ടടുത്ത ദിവസം ഓഗസ്റ്റ് 28-ന് ആലപ്പുഴ പള്ളിപ്പാട് വിമുക്ത ഭടൻ ബന്ധുവിനെ എയർഗൺ കൊണ്ട് വെടിവെച്ചു കൊന്നു. കുടുംബ തർക്കങ്ങളായിരുന്നു കാരണം. 1 മാസം തികയും മുമ്പ് സെപ്റ്റംബർ 18-ന് കണ്ണൂർ പാനൂരിൽ മദ്യലഹരിയിൽ വീട്ടിലെത്തിയ പിതാവ് സ്വന്തം മകനെ വെടിവെച്ചു. വന്യമൃഗങ്ങളെ തുരത്താൻ സൂക്ഷിച്ച എയർഗണ്ണാണ് വില്ലനായത്. പരിക്കേറ്റെങ്കിലും മകൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. 10 ദിവസങ്ങൾക്കിപ്പുറമാണ് കഴിഞ്ഞ ദിവസം ആലുവയിൽ സ്വന്തം സഹോദരനെ ഹൈക്കോടതി ജീവനക്കാരൻ കൊലപ്പെടുത്തിയത്. ഹൈക്കോടതി ജീവനക്കാരനായ തോമസ് എയർഗൺ ഉപയോഗിച്ചാണ് ജ്യേഷ്ഠൻ പോൾസനെ കൊലപ്പെടുത്തിയത്. വീട്ടിൽ ബൈക്ക് പാർക്ക് ചെയ്തതിനെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിലെത്തിയത്. അർബുദ രോഗിയും മാനസിക പ്രശ്നങ്ങളുമുള്ള പോൾസൺ അച്ഛനുമായും അനുജനുമായും തർക്കം പതിവായിരുന്നു. വെള്ളിയാഴ്ചയും പ്രശ്നമുണ്ടായി. പിന്നാലെ എയർഗൺ കൊണ്ട് സഹോദരനെ വെടിവെക്കുകയായിരുന്നു. കൊലപാതകത്തിന് ശേഷം തോമസ് തന്നെയാണ് പോലീസിനെ വിളിച്ച് വിവരം അറിയിച്ചത്. ആർക്കും സ്വന്തമാക്കാം എന്നത് തന്നെയാണ് ഇതുമൂലം അക്രമം കൂടാൻ കാരണവും. എയർഗൺ ഉപയോഗിക്കുന്നതിന് ലൈസൻസ് വേണ്ട എന്നതും ഇതിന് കാരണമാകുന്നു. തിരിച്ചറിയൽ രേഖ നൽകി ആർക്കും വാങ്ങാം. വില 2100 മുതൽ 55,000 രൂപ വരെ. തുച്ഛമായ വിലയ്ക്ക് കൈകളിൽ എത്തുകയും ചെയ്യും. ഇന്ത്യൻ നിർമ്മിത എയർഗണ്ണുകൾ 35-ലധികം വിദേശ എയർഗണ്ണുകളും ലഭ്യമാണ്. എയർഗണ്ണുകൾ ഉപയോഗിച്ചുള്ള അക്രമങ്ങൾ വർദ്ധിച്ചതോടെ DGPയുടെ നിർദ്ദേശപ്രകാരം എയർഗണ്ണുകളുടെ കണക്ക് ശേഖരിക്കുന്നുമുണ്ട്.